ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നിയോ PSC ഫിസിക്സ് ക്ലാസ് ആണ് ഇന്ന് എടുക്കാൻ പോണത്. അതിൽ ശബ്ദം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എന്താ ശബ്ദം? ശ്രവണബോധം ഉളവാകുന്ന ഊർജ രൂപത്തിനെയാണ് ശബ്ദം എന്ന് പറയുന്നത്. ശ്രവണബോധം, അതായത് നമുക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു ഊർജം, അതാണ് എന്ത്? ശബ്ദം. ശ്രവണബോധം ഉളവാകുന്ന ഊർജ രൂപമാണ് എന്ത്? ശബ്ദം എന്ന് പറയുന്നത്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ഇപ്പൊ ഞാൻ പറയണത് നിങ്ങൾ കേൾക്കണമെങ്കിൽ എന്താ? ഒരു മാധ്യമത്തിൽ കൂടിയല്ലേ അത്? അപ്പൊ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ഇനി ശബ്ദം ഉണ്ടാകാൻ കാരണം എന്താണ്? കമ്പനം വഴി. ശബ്ദം ഉണ്ടാകാൻ കാരണം കമ്പനം. ശബ്ദം ഉണ്ടാകാൻ കാരണമാണ് കമ്പനം. എന്താ ഈ കമ്പനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്രുതഗതിയിലുള്ള ധോലനം, അതായത് സ്പീഡിലുള്ള ചലനം, അതല്ല, ദ്രുതഗതിയിലുള്ള ധോലനം, അതാണ് കമ്പനം. ഇങ്ങനെയുള്ള ഡെഫിനിഷൻസ് നോക്കി വെച്ചോട്ടെ. ഇതൊക്കെ ആയിരിക്കും വിവരണാത്മകം വിശദമായുള്ള അങ്ങനെ വേഡ് രൂപത്തിൽ തന്നിട്ട് നമുക്ക് ചോദിക്കാം. അപ്പൊ നോക്ക്, ശബ്ദമുണ്ടാകാൻ കാരണം കമ്പനം, ദ്രുതഗതിയിലുള്ള ധോലനമാണ് കമ്പനം. ഒരു ഓപ്ഷൻ അങ്ങനെയായിരിക്കും തരിക. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ എഴുതാൻ അറിയണം. ഇനി ഈ ശബ്ദം അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങൾ, ശബ്ദം അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒരു ശബ്ദ സ്രോതസ് വേണം, ഒരു മാധ്യമം വേണം, ഒരു ശ്രവണേന്ദ്രിയം വേണം. അത് മൂന്ന് മനസ്സിലായ? ഒരു ശബ്ദം വേണം, പിന്നെ അത് പോവാനുള്ള ഒരു മാധ്യമം വേണം, അത് കേൾക്കാനായിട്ട് ഒരു ഇന്ദ്രിയം വേണം, അല്ലേ? അങ്ങനെ മൂന്ന് ഇന്ദ്രിയം, ഒരു ശ്രവണേന്ദ്രിയം കേൾക്കണത്. അപ്പൊ അത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് ശബ്ദം അനുഭവപ്പെടുള്ളൂ. ശബ്ദം അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? ശബ്ദ സ്രോതസ്, മാധ്യമം, ശ്രവണേന്ദ്രിയം. അതൊക്കെയല്ലോ. ഇനി ശബ്ദത്തിന്റെ മൂന്ന് സവിശേഷതകൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മൂന്ന് സവിശേഷത നമ്മുടെ തെറ്റിപ്പോവത്: ഉച്ചത അല്ലെങ്കിൽ തീവ്രത, സ്ഥായി, ഗുണം. ഉച്ചത, സ്ഥായി, ഗുണം, ഇതാണ് ശബ്ദത്തിന്റെ മൂന്ന് സവിശേഷതകൾ. അതെന്താന്ന് പഠിക്കണം. ഉച്ചത, ചെവിയുടെ ഡയഫ്രത്തിനുണ്ടാകുന്ന കമ്പനം, ഡയഫ്രത്തിലുള്ള തട്ടലാണ് എന്ത്? ഉച്ചത. ചെവിയുടെ ഡയഫ്രത്തിനുണ്ടാകുന്ന കമ്പനത്തിനെയാണ് എന്ത് പറയണത്? ഉച്ചത എന്ന് പറയുന്നത്. അതെന്തിനെ ആശ്രയിച്ചിരിക്കുന്നത്? തട്ടണേന്റെ അളവനുസരിച്ചിട്ടല്ലേ. അപ്പൊ കമ്പന ആയതിയും ചെവി എത്ര കേൾക്കുന്നു, ചെവിയുടെ ഗ്രാഹ്യത. ഈ ചെവിയുടെ ഉച്ചത എന്ന് പറയുന്നത് ആശ്രയിച്ചിരിക്കുന്നത് എന്തിനൊക്കെയാണ്? കമ്പന ആയതി, അതേപോലെ ചെവിയുടെ ഗ്രാഹ്യത. സംഭവം മനസ്സിലായല്ലോ? അത് എത്ര സ്പീഡ് കുറവിലോ തട്ടണേന്നുള്ളതും അതുപോലെ നമുക്ക് എന്തോരം ചെവി കേൾക്കാന്നുള്ളതും. ക്ലിയർ ആയ? അപ്പൊ ഉച്ചത ആശ്രയിച്ചിരിക്കുന്നത് കമ്പന ആയതിയും ചെവിയുടെ ഗ്രാഹ്യത. ഇനി കമ്പന ആയതി കൂടിയപ്പോ എന്തുണ്ടായിരിക്കും? ഉച്ചത കൂടില്ലേ? തട്ടണേന്റെ അളവനുസരിച്ച് സൗണ്ട് കൂടി നമുക്ക് ഉച്ചത കൂടില്ലേ? അപ്പൊ കുറഞ്ഞാൽ എന്തുണ്ടായിരിക്കും? ഉച്ചത കുറയും. അപ്പൊ കമ്പനായത് കൂടിയാൽ ഉച്ചത കൂടും, കുറഞ്ഞാൽ ഉച്ചത കുറയും. ഓക്കെ ആയില്ലോ? ഇനി ശബ്ദ മലിനീകരണ സൂചിക അനുസരിച്ച് അപകടകരമല്ലാത്ത ഉയർന്ന ശബ്ദപരിധി എത്രയാണ്? 50 ഡെസിബൽ. 50 dB. ഉച്ചതയുടെ യൂണിറ്റ് ആണ് കേട്ടോ ഡെസിബൽ. ഉച്ചതയുടെ യൂണിറ്റ്, ഉച്ചത അല്ലെങ്കിൽ തീവ്രതയുടെ, ശബ്ദ തീവ്രതയുടെ യൂണിറ്റ് ആണ് ഡെസിബൽ. ശബ്ദ മലിനീകരണ സൂചിക അനുസരിച്ച് അപകടകരമല്ലാത്ത ഉയർന്ന ശബ്ദപരിധിയാണ് 50 ഡെസിബൽ. ഇനി അടുത്തത് സ്ഥായി. സ്ഥായി എന്താണ്? ശബ്ദത്തിന്റെ കൂർമ്മത. സ്ഥായി അഥവാ പിച്ച്, അല്ലെ? ശബ്ദത്തിന്റെ കൂർമ്മത അതെന്തായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആവൃത്തി. അതെന്തായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആവൃത്തി എന്താ? ഒരു സെക്കൻഡിൽ എത്ര കമ്പനം ഉണ്ടാവുന്ന ആ കമ്പനങ്ങളുടെ എണ്ണത്തിനാണ് പറയുന്നത് എന്ത്? ആവൃത്തി എന്ന് പറയുന്നത്. ഓക്കെ ആയില്ലോ? അപ്പൊ സ്ഥായി എന്തായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആവൃത്തി കൂടിയപ്പോ ശബ്ദത്തിന്റെ കൂർമ്മത കൂടും. ഓക്കെ ആയില്ലോ? ഇനി അപ്പൊ സ്ഥായി കൂടുതലുള്ളത് ഏതിനാ? കുറവുള്ളത്. അത് ചോദിക്കാറുള്ളത് കേട്ടോ, സ്ഥായി കൂടുതലും കുറവും. നോക്ക്, സ്ത്രീകളുടെ ശബ്ദം, കുയിൽനാദം കേൾക്കാൻ ഇമ്പുള്ളതുണ്ടല്ലോ, അത് സ്ത്രീ ശബ്ദം കേൾക്കാൻ ഇമ്പുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയല്ല. കുയിൽനാദം, സ്ത്രീ ശബ്ദം, ഒരു ഒത്തിരി അങ്ങനെയുള്ള അതിനൊക്കെ സ്ഥായി കൂടുതലായിരിക്കും. കുറവ് ഏതിനായിരിക്കും? സിംഹഗർജനം, പുരുഷ ശബ്ദം, അതിനൊക്കെ സ്ഥായി കുറവായിരിക്കും. ഓക്കെ ആയില്ലോ? ഇനി നോക്കിയേ, ഗുണം. ഉച്ചസ്ഥായി ഉണ്ട്, നീചസ്ഥായി ഉണ്ട് കേട്ടോ. അപ്പൊ ഉച്ചസ്ഥായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിസിൽ നാദം, നീചസ്ഥായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമുക്ക് പേടിയുള്ള ദേഷ്യമുള്ള സംഭവങ്ങൾ നോക്കിയാൽ ഇടിനാദം, പട്ടിയുടെ മുരളല് കണ്ട, അതൊക്കെ എന്താണ്? നീചസ്ഥായിയാണ്. ഉച്ചസ്ഥായി ഏതാ? വിസിൽ നാദം. നീചസ്ഥായി ഇടിനാദം, പട്ടിയുടെ മുരളൽ. ഓക്കെ ആയല്ലോ. ഇനി ഗുണം. ഗുണം എന്താ? ഈ ഉച്ചതയും പറഞ്ഞു സ്ഥായിയും പറഞ്ഞു അല്ലെ. ഉച്ചതയും സ്ഥായിയും ഒരേപോലെയുള്ള ശബ്ദങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കും. അതായത് ഇപ്പൊ രണ്ടാൾക്കാർ സംസാരിക്കാന്നുണ്ടെങ്കിൽ ആ രണ്ടുപേരുടെ ശബ്ദം നമുക്ക് തിരിച്ചറിയണമല്ലോ. നമ്മൾ അറിയണില്ലേ? അറിയാൻ സഹായിക്കുന്നത് എന്താണ്? ഗുണാണ്. അതുപോലെ രണ്ട് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്, ഇപ്പൊ ഒരു കാറും ബൈക്കും മുമ്പ് അതിന് രണ്ടിന്റെ സൗണ്ട്, അങ്ങനെ ഒരേ നമ്മൾ കേൾക്കുമ്പോൾ അതിന് രണ്ട് സൗണ്ട് കേൾക്കുമ്പോൾ അത് തിരിച്ചറിയാൻ സഹായിക്കുന്നത് എന്താണ്? ഗുണാണ്. ഉച്ചതയും സ്ഥായിയും ഒരേപോലെയുള്ള ശബ്ദങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ് ഗുണം എന്ന് പറയുന്നത്. ഇനി ഈ കമ്പനം വരുന്നുണ്ട്. ക്രമമായ കമ്പനത്തോടെയുള്ള ശബ്ദത്തിനെ പറയുന്നത് സംഗീതം എന്ന്. കേൾക്കാനൊരിമ്പല്ല. അപ്പൊ ക്രമമായ കമ്പനത്തോടെയുള്ള നല്ല സൗണ്ടിനെ പറയുന്നത് സംഗീതം എന്ന്. ഈ സംഗീതമായിട്ട് ബന്ധപ്പെട്ട് രണ്ടെണ്ണം പഠിക്കാറുണ്ട് നമുക്ക്, ബാസും ട്രബിളും. അപ്പൊ താഴ്ന്ന ശ്രുതിയിലുള്ള ശബ്ദ തരംഗങ്ങളെ ബാസ് എന്നും പറയും, ഉയർന്നതിനെ ട്രബിൾ എന്നും പറയും. ബാസും ട്രബിളും. ഓക്കെ അല്ലോ. ഇനി നോക്കിയാൽ വാണിജ്യ മേഖലയിൽ പകലും രാത്രിയും അനുവദിച്ചിരിക്കുന്ന ശബ്ദപരിധികളുണ്ട്. ഏതൊക്കെയാ? വാണിജ്യ മേഖലയിൽ പകൽ 65 ഡെസിബലും രാത്രി 55 ഡെസിബലും. പാർപ്പിട മേഖലയിൽ എന്തായാലും കുറവായിരിക്കും. 55 ഡെസിബലാണ് പകല്, രാത്രി 45 ഡെസിബൽ. നിശബ്ദ മേഖലയിലോ അവിടെ കുറവാണ് സൗണ്ട് ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് 50 ഡെസിബലും 40 ഡെസിബിളാണ് നിശബ്ദ മേഖല. വ്യാപാര മേഖലയിൽ ഇത്തിരി ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെയാണ് ഏറ്റവും കൂടുതൽ 75 ഡെസിബൽ ടു പിന്നെ രാത്രി 70 ഡെസിബൽ. ഓക്കെ ആയല്ലോ. ഇനി ഈ കൊതുകുകളുടെ ചിറകുകൾ ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കൊതുകുകളുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്ന ആവൃത്തി എന്ന് പറഞ്ഞാൽ 500 ഹെഡ്സും തേനീച്ചയുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്ന ആവൃത്തി എന്ന് പറഞ്ഞാൽ 300 ഹെഡ്സും. അതേപോലെ തന്നെ നേർരേഖ വൈദ്യുതിയുടെ ആവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0 ഹെഡ്സ് ആണ്. നേർരേഖ വൈദ്യുതി 0 ഹെഡ്സ്. ഓക്കെ അല്ലോ. ശബ്ദം ക്ലിയർ ആയാലും ഒന്നും കൂടി പറയാം. ശബ്ദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രവണബോധം ഉളവാകുന്ന ഊർജ്ജരൂപമാണ് ശബ്ദം. അതുപോലെ സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ശബ്ദം ഉണ്ടാവാൻ കാരണം എന്താണ്? കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാവുന്നത്. കമ്പനം എന്ന് പറഞ്ഞാൽ എന്താ? ദ്രുതഗതിയിലുള്ള ധോലനമാണ് കമ്പനം. അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാ? 3 സവിശേഷതയും അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങളും തെറ്റരുത്. 3 സവിശേഷതകൾ എന്ന് പറയുന്നത് ഉച്ചത, സ്ഥായി, ഗുണം. അനുഭവപ്പെടാൻ ആവശ്യമായ ഘടകങ്ങൾ ശബ്ദസ്രോതസ് ഒരെണ്ണം വേണം, അത് കേൾക്കാൻ ഒരു മാധ്യമം വേണം, നമ്മൾക്ക് കേൾക്കാനായിട്ട് അതൊരു ഇന്ദ്രിയവും വേണം. അനുഭവപ്പെടാൻ ശബ്ദസ്രോതസ്, മാധ്യമം, ശ്രവണേന്ദ്രിയം, തെറ്റരുത്. സവിശേഷതയാണ് ഉച്ചത, സ്ഥായി, ഗുണം. ഉച്ചത എന്ന് പറയുന്നത് ഈ ചെവിയുടെ ഡയഫ്രത്തിന് ഉണ്ടാവുന്ന കമ്പനം, അതാണ് ഉച്ചത. ഉച്ചത ആശ്രയിച്ചിരിക്കുന്നത് കമ്പനായതിയും ചെവിയുടെ ഗ്രാഹ്യതയാണ്. അപ്പൊ കമ്പനായതി കൂടിയാൽ ഉച്ചത കൂടും, കുറഞ്ഞാൽ ഉച്ചത കുറയും. സ്ഥായി എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ കൂർമ്മത, അത് ആവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആവൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി എന്ന് പറയുന്നത്. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ് കേട്ടോ. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ഇനി ഈ ഉച്ചതയും സ്ഥായിയും ഒരേപോലെയുള്ള ശബ്ദങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ് ഗുണം എന്ന് പറയുന്നത്. അതായത് രണ്ടാൾ സംസാരിക്കുമ്പോൾ രണ്ടുപേരും സംസാരം തിരിച്ചറിയാൻ സഹായിക്കുന്നത് ഗുണാണ്. പിന്നെ ക്രമമായ കമ്പനത്തോടെയുള്ള ശബ്ദമാണ് സംഗീതം. താഴ്ന്ന ശ്രുതിയിലുള്ള ശബ്ദ തരംഗങ്ങളാണ് ബാസ്, ഉയർന്നത് ട്രിബിള്. ക്ലിയർ ആയല്ലോ? ശബ്ദം ഓക്കെ ആയല്ലോ? ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.